ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽചന്ദ്ര. പ്രധാന വാർത്തകൾ. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കുന്നതിൽ ISROയുടെ സംഭാവനകളെ രാഷ്ട്രപതി ദ്രൌപദി മുർമു പ്രകീർത്തിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലെ പ്രതിമാസ മൻ കി ബാത്തിൽ രാവിലെ 11 ജനങ്ങളുമായി സംവദിക്കും. തൃശൂർ പൂരത്തിന് പേരിൽ നടക്കുന്ന ആക്ഷേപങ്ങൾ കള്ളപ്രചാരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്, പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നാളെ. ഇന്ത്യ ന്യൂസിലാന്റ് വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന്. വാർത്തകൾ വിശദമായി. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കുന്നതിൽ ISROയുടെ സംഭാവനകളെ രാഷ്ട്രപതി ദ്രൌപദി മുർമു പ്രകീർത്തിച്ചു. ന്യൂഡൽഹിയിൽ ആകാശവാണി രംഗ്ഭവനിൽ സർദാർ പട്ടേൽ സ്മാരക പ്രഭാഷണം 2024 നൽകിയ വീഡിയോ സന്ദേശത്തിലാണ് രാഷ്ട്രപതി ISROയെ അഭിനന്ദിച്ചത്. ഡെസ്ക് റിപ്പോർട്ട്. സർദാർ വല്ലഭായ് പട്ടേലിന് വീഡിയോ സന്ദേശത്തിൽ രാഷ്ട്രപതി ആദരം അർപ്പിച്ചു. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ രാഷ്ട്രീയമായി സംയോജിപ്പിച്ച സർദാർ പട്ടേൽ ആധുനിക ഇന്ത്യയുടെ ശില്പിയാണെന്ന് അവർ പറഞ്ഞു. അടുത്ത 10 വർഷത്തിനകം ബഹിരാകാശ സമ്പദ്വ്യവസ്ഥയിൽ ഇന്ത്യയുടെ സംഭാവന 10% വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് സർദാർ പട്ടേൽ അനുസ്മരണ പ്രഭാഷണം നടത്തിയ ISRO ചെയർമാൻ എസ് സോമനാഥ് അറിയിച്ചു. ബഹിരാകാശ മേഖലയിൽ ഒട്ടേറെ പരിഷ്കരണങ്ങൾ ഗവൺമെന്റ് കൊണ്ടുവന്നതായി അദ്ദേഹം പറഞ്ഞു. 2023 ബഹിരാകാശ നയവും മേഖലയിലെ ഉദാരവൽകൃത നിക്ഷേപ അനുമതിയും ഇതിന് ഉദാഹരണമാണെന്ന് സോമനാഥ് വിശദീകരിച്ചു. പ്രസാർഭാരതി ചെയർമാൻ നവനീത് സെഗാൾ, CEO ഗൌരവ് ദ്വിവേദി, ആകാശവാണി ഡയറക്ടർ ജനറൽ ഡോക്ടർ പ്രജ്ഞ പലിവാൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സ്പാനിഷ് പ്രസിഡന്റ് പെഡ്രോ സാഞ്ചസ് 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് ഇന്ന് ഇന്ത്യയിലെത്തും. സാഞ്ചസിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. സന്ദർശനവേളയിൽ സ്പാനിഷ് പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പ്രതിനിധിതല ചർച്ചകൾ നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലെ പ്രതിമാസ മൻ കി ബാത്തിൽ രാവിലെ 11 ജനങ്ങളുമായി സംവദിക്കും. മൻ കി ബാത്തിന്റെ 115 പതിപ്പാണിത്. ആകാശവാണിയുടെയും ദൂരദർശന്റെയും ശൃംഖലയിലും AIR ന്യൂസ് വെബ്സൈറ്റിലും ന്യൂസ് ഓൺ എയർ മൊബൈൽ ആപ്പിലും പരിപാടി ലഭ്യമാണ്. AIR ന്യൂസ്, DD ന്യൂസ്, പ്രധാനമന്ത്രിയുടെ ഓഫീസ്, INB മന്ത്രാലയം എന്നിവയുടെ യൂട്യൂബ് ചാനലുകളിലും മൻ കി ബാത്ത് കേൾക്കാം. പ്രധാനമന്ത്രിയുടെ പ്രഭാഷണത്തിന് ശേഷം കേരള നിലയങ്ങൾ മലയാള പരിഭാഷയും പ്രക്ഷേപണം ചെയ്യും. തൃശൂർ പൂരത്തിന്റെ പേരിൽ നടക്കുന്ന ആക്ഷേപങ്ങൾ കള്ളപ്രചാരണമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അവിടെ ആചാരപരമായ കാര്യങ്ങൾ നടക്കാതെ പോയില്ലെന്നും ആകെ സംഭവിച്ചത് വെടിക്കെട്ട് അല്പം വൈകിയത് മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോഴിക്കോട്ട് പി ജയരാജന്റെ കേരളം മുസ്ലിം രാഷ്ട്രീയം, രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകം കോഴിക്കോട്ട് പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒരേ കണ്ണട കൊണ്ട് കാണുന്നത് ശരിയാവില്ലെന്നും ലീഗ് പരിവർത്തന സംഘടനയും ജമാഅത്തെ ഇസ്ലാമി പഴയതിനെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘടനയുമാണെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. അതേസമയം മുസ്ലിം ലീഗിന്റെ അവസരവാദങ്ങൾ തുറന്നുകാട്ടണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. LDF ഗവൺമെന്റ് മലപ്പുറം ജില്ലയെ അപകീർത്തിപ്പെടുത്തിയെന്ന അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ലീഗ് പ്രചരിപ്പിക്കുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്, പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നാളെ നടക്കും. ഈ മാസം 30 വരെ പത്രിക പിൻവലിക്കാം. മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമായി. 21 പേർ പത്രിക നൽകിയ വയനാട്ടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്. തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തെരഞ്ഞെടുപ്പ് രംഗവും ചൂടേറി. UDF സ്ഥാനാർത്ഥി പ്രിയങ്കാന്ധി പ്രചാരണത്തിനായി തിങ്കളാഴ്ച വീണ്ടും മണ്ഡലത്തിൽ എത്തും. 28-ാം തീയതി വയനാട്ടിലും 29-ാം തീയതി നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ കോർണർ യോഗങ്ങളിലും പ്രിയങ്ക സംസാരിക്കും. UDF പ്രവർത്തകർ വിവിധ സ്കൂളുകളായി തിരിഞ്ഞ് വീടുകൾ കയറിയുള്ള പ്രചാരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. LDF സ്ഥാനാർത്ഥി സത്യൻ മുഖേരി ഇന്ന് മാനന്തവാടി നിയമസഭാ മണ്ഡലത്തിലാണ് പ്രചാരണം നടത്തുന്നത്. LDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് മാനന്തവാടി അമ്പൂത്തി ഓഡിറ്റോറിയത്തിൽ നടക്കും. പി ജയരാജൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സത്യൻ മുഖേരിയുടെ പ്രചാരണത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ 6-ാം തീയതി കൽപ്പറ്റയിൽ എത്തും. NDA സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് ഇന്നലെ തിരുവമ്പാടി നിയമസഭാ മണ്ഡലത്തിലാണ് പ്രചാരണം നടത്തിയത്. ഇന്ന് ഏറനാട് മണ്ഡലത്തിലും നവ്യ ഹരിദാസ് പ്രചാരണം നടത്തും. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മുന്നണി സ്ഥാനാർത്ഥികളുടെ പ്രചാരണം കുടുംബ സംഗമങ്ങളും ബൂത്ത് സമ്പർക്കങ്ങളുമായി പുതിയ ഘട്ടത്തിലേക്ക് കടന്നു.
മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ഇന്ന് പാലക്കാട് നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പ്രചാരണം ആരംഭിക്കും. ചേലക്കരയിലും മുന്നണികൾ പ്രചാരണം ശക്തമാക്കി. സ്ഥാനാർത്ഥികൾ ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് തേടുന്ന തിരക്കിലാണ്. മലയാള ദിനാഘോഷവും ഭരണഭാഷാ വാരാഘോഷവും നവംബർ ഒന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ദർബാർ ഹാളിലാണ് സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങ്. മലയാള ഭാഷയ്ക്ക് നൽകിയ സംഭാവനകൾ മുൻനിർത്തി ഏഴാച്ചേരി രാമചന്ദ്രൻ, ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. സമകാലിക ജനപഥം ഭരണഭാഷാ പതിപ്പിന്റെ പ്രകാശനവും സംസ്ഥാനതല ഭരണഭാഷാ പുരസ്കാര വിതരണവും മുഖ്യമന്ത്രി നിർവഹിക്കും. 78-ാമത് പുന്നപ്ര വയലാർ രക്തസാക്ഷി വാരാചരണ പരിപാടികൾ ഇന്ന് സമാപിക്കും. അല്പസമയത്തിനകം വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും മേനാശേരി മണ്ഡപത്തിൽ നിന്നും വയലാറിലെ മണ്ഡപത്തിലേക്ക് ദീപശിഖാ പ്രയാണം തുടങ്ങും. വൈകിട്ട് വയലാറിലെ പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഗോകുലം ഗോപാലന്റെ സാമൂഹ്യ പ്രതിബദ്ധതയാണ് അദ്ദേഹത്തെ മറ്റ് വ്യവസായികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. കോവിഡ് കാലത്തും ഉരുൾപൊട്ടൽ സമയത്തും അദ്ദേഹം ആശ്വാസമായി എത്തിയിരുന്നു. കോഴിക്കോട് പൌരാവലിയും ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിച്ച സുഹൃത്തുപഥം സ്നേഹാദരവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ചടങ്ങിൽ കേന്ദ്രസഹമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയായിരുന്നു. ഗോകുലം ഗ്രൂപ്പ് പെട്രോളിയം കമ്പനികളുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് പദ്ധതികൾക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. ഇന്ത്യ ന്യൂസിലാന്റ് വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് അഹമ്മദാബാദിൽ തുടങ്ങും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് മത്സരം. മലേഷ്യയിൽ സുൽത്താൻ ജോഹർ കപ്പ് പുരുഷ ഹോക്കിയിൽ ഇന്ത്യ ന്യൂസിലാന്റിനെ പരാജയപ്പെടുത്തി. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും രണ്ട് ഗോൾ വീതം നേടി സമനില പാലിച്ചതോടെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 3-2 ഇന്ത്യയുടെ വിജയം. നേപ്പാളിൽ സാഫ് വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സെമിയിൽ ഇന്ത്യൻ സീനിയർ വനിതാ ടീം ഇന്ന് നേപ്പാളിനെ നേരിടും. കാഠ്മണ്ഡുവിലെ ദശരഥ് സ്റ്റേഡിയത്തിലാണ് മത്സരം. ലക്നൌവിൽ സീനിയർ വിമൻസ് T20 മത്സരത്തിൽ ഹരിയാനയെ കേരളം 20 തോൽപ്പിച്ചു. കേരളത്തിനുവേണ്ടി കീർത്തിയും സജ്ജനയും 2 വിക്കറ്റ് വീതവും നജിലയും ഷാനിയും ഓരോ വിക്കറ്റ് വീതവും നേടി. കോഴിക്കോട്ട് ഫയർ ആന്റ് റെസ്ക്യൂ, ഹോംഗാർഡ്സ്, സിവിൽ ഡിഫൻസ് സംസ്ഥാന കായികമേളയുടെ 2 ദിവസം 202 പോയിന്റുമായി പാലക്കാട് മുന്നിട്ട് നിൽക്കുന്നു. 182 പോയിന്റുമായി കോഴിക്കോട് 2 സ്ഥാനത്തും 167 പോയിന്റുമായി എറണാകുളം 3 സ്ഥാനത്തുമുണ്ട്. കാലാവസ്ഥാ വ്യതിയാന ആഘാതങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാനും ആഘാതം കുറയ്ക്കാനും കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രത്തിലെ ഗവേഷണം സഹായിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാന പഠന കേന്ദ്രം, ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രം എന്നിവയ്ക്കായി കോട്ടയത്തെ വടവാതൂരിൽ കെട്ടിട സമുച്ചയത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കമ്മ്യൂണിസ്റ്റുകാർ സ്വയം വിമർശനം വേണമെന്ന കാര്യം മറക്കരുതെന്ന് സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ആലപ്പുഴയിൽ പറഞ്ഞു. മാരാരിക്കുളം സമരത്തിന്റെ 78-ാം വാർഷികത്തോടനുബന്ധിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മന്ത്രി ജി ആർ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. കോഴിക്കോട് ജില്ലയ്ക്ക് കഴിഞ്ഞ വർഷത്തെ മികച്ച രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രം പുരസ്കാരം ലഭിച്ചു. ശിശു ആരോഗ്യ പ്രവർത്തനങ്ങളിലെ മികവ് പരിഗണിച്ചാണ് പുരസ്കാരം. വിദേശനാണ്യ വിനിമയ സ്ഥാപനത്തിന്റെ പേരിൽ 43 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ മുഖ്യപ്രതി കണ്ണൂരിൽ അറസ്റ്റിലായി. ഏച്ചൂർ വട്ടപ്പൊയിലിൽ സ്വദേശിനി ജസീറയാണ് പിടിയിലായത്. ഫോറിൻ എക്സ്ചേഞ്ച് ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ ഇരട്ടിയായി തിരിച്ചുകിട്ടുമെന്ന് നിക്ഷേപകരെ വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. മൂവാറ്റുപുഴ മണ്ണൂരിൽ തവിടുലോറിയിൽ കടത്താൻ ശ്രമിച്ച 1850 ലിറ്റർ സ്പിരിറ്റ് എക്സൈസും പോലീസും ചേർന്ന് പിടികൂടി. 35 ലിറ്ററിന്റെ 53 കന്നാസുകളിലായി ഒളിപ്പിച്ചാണ് സ്പിരിറ്റ് കടത്തിയത്. മലപ്പുറം സ്വദേശി ബാബു, തൃശൂർ സ്വദേശി വിനോദ് എന്നിവർ പിടിയിലായി. എഴുത്തുകാരൻ ടി പി രാജീവൻ കേരളത്തിലെ സാംസ്കാരിക സാമൂഹിക സാഹിത്യ രംഗങ്ങളിലെ വേറിട്ട ശബ്ദമായിരുന്നുവെന്ന് ഡോക്ടർ ശശി തരൂർ എം പി അഭിപ്രായപ്പെട്ടു. കോഴിക്കോട് കോട്ടൂർ നവജീവൻ എഡ്യൂക്കേഷണൽ ആന്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ടി പി രാജീവൻ അനുസ്മരണ പരിപാടി കൂട്ടാലിടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഡോക്ടർ തരൂർ. കുന്ദമംഗലത്ത് കോഴിക്കോട് റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിൽ കോഴിക്കോട് സിറ്റി ഉപജില്ല ഓവറോൾ ജേതാക്കളായി. മുക്കം ഉപജില്ലയ്ക്കാണ് 2 സ്ഥാനം. സ്കൂൾ വിഭാഗത്തിൽ മേമുണ്ട ഹയർ സെക്കൻഡറി 1 സ്ഥാനവും സിൽവർ ഹിൽസ് 2 സ്ഥാനവും നേടി. കാസർകോട് RMS ഓഫീസ് കണ്ണൂർ നാഷണൽ സോർട്ടിംഗ് ഹബ്ബിൽ ലയിപ്പിക്കാനെടുത്ത തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ദേഭാരത് ട്രെയിൻ വൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. നിർമ്മാണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കോൺക്രീറ്റ് മിക്സിംഗ് വാഹനം ട്രെയിൻ കടന്നുപോകുന്നതിനിടെ ട്രാക്കിലേക്ക് കയറുകയായിരുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കുന്നതിൽ ISROയുടെ സംഭാവനകളെ രാഷ്ട്രപതി ദ്രൌപദി മുർമു പ്രകീർത്തിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലെ പ്രതിമാസ മൻ കി ബാത്തിൽ രാവിലെ 11 ജനങ്ങളുമായി സംവദിക്കും.
തൃശൂർ പൂരത്തിന്റെ പേരിൽ നടക്കുന്ന ആക്ഷേപങ്ങൾ കള്ളപ്രചാരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് പാലക്കാട് ചേലക്കര മണ്ഡലങ്ങളിലെ നാമനിർദ്ദേശ പത്രികാ സൂക്ഷ്മ പരിശോധന നാളെ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.